ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ചാനൽ. ഇന്ന് ഞാനിവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഒരു വീടാണ്. എല്ലാവരുടെയും ഡ്രീമാണ് ഒരു വീട്, നല്ലൊരു വീട്. അത് ഓരോരുത്തരുടെയും അവരവരുടെ ഇഷ്ടത്തിലും ഐഡിയയിലുമാണ് നിർമ്മിക്കുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നതും വീടിന് വേണ്ടിയാണ്. ആ വീടിനെ എങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്യാം, മോഡിഫൈ ചെയ്യാം എന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ രീതിയിലും പണത്തിനും അനുസരിച്ചാണ്. ഓരോരുത്തരുടെ ഐഡിയയിൽ അല്ലെങ്കിൽ മറ്റാരുടെയൊക്കെ ഐഡിയയിൽ തങ്ങളുടെ പണം ഉപയോഗിച്ച് അവർ തങ്ങളുടെ വീട് വെക്കുകയും മോഡിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇത് ഫ്രണ്ട് ഡോറാണ്. ഇതിൻ്റെ ഫ്രണ്ടിലും സൈഡിലും 2 ഡോറാണുള്ളത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു ഫീൽ തോന്നുന്നു. കാരണം കായലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഏരിയയിൽ ഒരു ട്രഡീഷണൽ ഹൗസ്, എന്തുകൊണ്ടും ഒരു പ്രത്യേക ഫീൽ. ഇതൊരു നേച്ചർ ഫ്രണ്ട്ലി ഹൗസാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നു. ഇത് വളപ്പട്ടണം ടൈൽസ് എന്നൊരു പ്രത്യേകതരം കട്ട ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഇത്രയും തണുപ്പ് അനുഭവപ്പെടുന്നത്. ഇവിടെ മറ്റുള്ള ചെയറൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ നല്ല രീതിയിൽ ഫ്രണ്ടിലാണെങ്കിൽ തന്നെ നല്ല സ്പേസ് ഉണ്ട്. കൂടാതെ അകത്തേക്ക് പ്രത്യേകം അതിനുവേണ്ടി നിർമ്മിച്ചിട്ടുമുണ്ട്. സത്യം പറഞ്ഞാൽ നല്ലൊരു ഐഡിയയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണിത്. ഈ വിൻഡോ ഏകദേശം നല്ല ഉയരമുണ്ട്. ഏകദേശം ഒരു 3 മീറ്ററിനടുത്തുണ്ട്. സാധാരണഗതിയിൽ അങ്ങനത്തെ ഒരു വിൻഡോ ഞാൻ കണ്ടിട്ടില്ല. നല്ല ഉയരത്തിലാണ് ഈ വിൻഡോ നിൽക്കുന്നത്. ഓരോ വിൻഡോ കഴിഞ്ഞ് വരുന്തോറും അതിൻ്റെ ലെങ്ത് കുറയുന്നുണ്ട്.
നമ്മൾ വന്ന സമയത്തും കറണ്ടില്ല ഇവിടെ, അതുകൊണ്ട് ലൈറ്റിൻ്റെ ഒന്നും വ്യൂ കാണാൻ കഴിയുന്നില്ല. നല്ല ലെങ്തുള്ള 3 ബെഡ്റൂമാണുള്ളത്. 3 ബെഡ്റൂമും ഒരു വലിയ ഹാളുമാണിത്. പിന്നെ സെപ്പറേറ്റ് പൂജാമുറിക്കൂടെ സ്പേസ് ഇട്ടിട്ടുണ്ട്.